ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് യു എയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ്സുമായിട്ടാണ്. അതായത് യു എ ഇ അവരുടെ അതായത് 50 പദ്ധതികൾ പുതിയത് പ്രഖ്യാപിച്ചിരിക്കുന്ന നയങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വിസ തീർന്നാലും വിസ കാലാവധി തീർന്നാലും വിസ ക്യാൻസൽ ചെയ്താലും 6 മാസം വരെ യു എയിൽ തങ്ങാമെന്നുള്ള വിസ പുതിയൊരു നയം യു എ ഇംപ്ലിമെൻ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയൊരു സന്തോഷം നൽകുന്ന ഒരു ന്യൂസുമായാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾ യു എയിലേക്ക് ജോലി തേടി പോകാൻ പോകുന്നവരായിരിക്കാം, നിങ്ങൾ വളരെയധികം പ്രാഗൽഭ്യമുള്ള പ്രൊഫഷൻ ചെയ്യുന്നവരായിരിക്കാം, അതുപോലെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാനായിട്ട് ആഗ്രഹത്തോടു കൂടി പോകുന്ന അങ്ങനെ പല രീതിയിലുള്ള പ്രൊഫഷണലുകൾക്ക്, ബിസിനസ്സുകാർക്ക്, അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് ആളുകൾക്ക് ഗ്രീൻ വിസ കൊടുക്കുക, അല്ലെങ്കിൽ ഫ്രീലാൻസ് വിസ. അതായത് പിന്നെ നമുക്ക് എന്ത് ജോലി വേണമെങ്കിലും എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും യു എയിൽ ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ഘട്ടങ്ങളിലേക്ക് യു എ ഇപ്പോൾ കടന്നു തുടങ്ങി. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ്സാണ്. അപ്പോൾ പുതിയതായിട്ട് യു എയിലേക്ക് പോകാൻ പോകുന്നവർ, അല്ലെങ്കിൽ യു എയിൽ നിലവിൽ നിൽക്കുന്നവർ ഒക്കെ ഇത് അറിയേണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുവാനായിട്ട് ശ്രദ്ധിക്കുക. മുഴുനീള കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ മിസ്സായി പോകാൻ സാധ്യതയുണ്ട്, ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാണെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെൽ ബട്ടനും കൂടി അമർത്തിയെങ്കിൽ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുകൾ ഞങ്ങൾ ഇടുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വിവരങ്ങൾ എത്തിക്കുക, ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ യാത്രയൊക്കെ ചെയ്ത് യു എത്തുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള പുതിയ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണ് ഞങ്ങളെയും കൂടി അറിയിച്ചു കഴിഞ്ഞാൽ വരാൻ പോകുന്ന ആളുകൾക്ക് അതൊരു ഉപകാരപ്രദമാകുന്ന രീതിയിൽ പുതിയ വീഡിയോകൾ ചെയ്യുമ്പോൾ അതും കൂടി ഞങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. ഇനി നമുക്ക് ഗ്രീൻ വിസ അല്ലെങ്കിൽ ഫ്രീലാൻസ് വിസ, അതുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്, യു എയുടെ 50 പദ്ധതികളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ്സിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ ന്യൂസ് ഇതാണ്. യു എയുടെ 50 പദ്ധതികളാണ് നമ്മളിനി പറയാൻ പോകുന്നത്. അതിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹിക വളർച്ചയുടെ യു എയുടെ പുതിയ കാലഘട്ടത്തിൻ്റെ തന്ത്രപരമായ മാർഗരേഖ തയ്യാറാക്കുന്നതിനായി 50 പദ്ധതികൾ ക്യാമ്പയിൻ്റെ ഭാഗമായി യു എ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഗ്രീൻ വിസ, ഫ്രീലാൻസർ വിസ എന്നീ 2 പുതിയ വിസകൾ യു എ നൽകുമെന്ന് വിദേശ വ്യാപാര സഹമന്ത്രി ഡോക്ടർ താനി അൽ സ്യൂദി വ്യക്തമാക്കി. ഗ്രീൻ വിസ ഉടമകൾക്ക് അവരുടെ മാതാപിതാക്കളെ സ്പോൺസർ ചെയ്യാം. 25 വയസ്സ് വരെ അവരുടെ മക്കളെയും സ്പോൺസർ ചെയ്യാം. കാലാവധി കഴിഞ്ഞാൽ ഉടമകൾക്ക് 90 മുതൽ 180 ദിവസത്തെ ഇളവുണ്ട്. അതായത് 6 മാസം കഴിഞ്ഞിട്ട് വിസ ക്യാൻസൽ ചെയ്ത് 6 മാസം കഴിഞ്ഞതിന് ശേഷം പോയാൽ മതിയെന്നാണ് അതിനർത്ഥം. വിദ്യാർത്ഥികൾ, നിക്ഷേപകർ, ബിസിനസ്സുകാർ, പ്രത്യേക വൈദഗ്ധ്യമുള്ളവർ എന്നിവരുൾപ്പെടെ ഉന്നത വിജയികൾക്ക് ഇത് അനുവദിക്കും എന്നാണ് ഗവൺമെൻറ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വളരെ സന്തോഷകരമായ ന്യൂസാണ്. നമുക്കൊരു ഫ്രീലാൻസ് വിസ കിട്ടിക്കഴിഞ്ഞാൽ ഒരു സ്പോൺസർഡേയോ ഒരു കമ്പനിയുടെയോ ഒന്നും നമുക്ക് നോക്കേണ്ട, നമുക്ക് ഇഷ്ടമുള്ള ജോലികളോ ഇഷ്ടമുള്ള ബിസിനസ്സോ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഗ്രീൻ വിസ കിട്ടുകയാണെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് യു എയിൽ നിൽക്കുവാനുള്ള സാഹചര്യവും ആ ഒരു സൗകര്യവും ഗവൺമെൻറ് നമുക്ക് ചെയ്തു തരും. അപ്പോൾ വളരെ സന്തോഷകരമായ ന്യൂസാണ്. നിങ്ങളുടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ എത്തരത്തിലുള്ള പ്രൊഫഷണലുകളാണ് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് തീരുമാനിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. വർക്ക് പെർമിറ്റിൽ നിന്ന് റെസിഡൻസ് പെർമിറ്റിനെ വേർതിരിക്കുന്ന ഉന്നത വൈദഗ്ധ്യമുള്ള ആളുകൾ, നിക്ഷേപകർ, സംരംഭകർ, ഉന്നത വിദ്യാർത്ഥികൾ, ബിരുദധാരികൾ എന്നിവരെ ലക്ഷ്യമിടുന്ന ഒരു പുതിയ റെസിഡൻസ് സംവിധാനമാണ് ഗ്രീൻ വിസ. സ്വാതന്ത്ര ബിസിനസ്സുകളുടെ ഉടമകൾക്കോ സ്വയം തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾക്കോ ഫ്രീലാൻസ് വിസ അനുവദിക്കും. മനസ്സിലായല്ലോ. അപ്പോൾ ഇത്രയും വൈഡായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ഇതിൽ പറയുന്നതനുസരിച്ച് ബിരുദധാരികൾക്ക് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിക്ഷേപകർക്ക് കൊടുക്കുന്നുണ്ട്, വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങളൊരു ബിസിനസ് നടത്തുന്ന ആളാണ് അല്ലെങ്കിൽ സ്വയം തൊഴിൽ എന്തെങ്കിലും ചെയ്യുന്ന ഒരാളാണ്, അവർക്കൊക്കെ
ഫ്രീലാൻസ് വിസ അനുവദിക്കുമെന്നാണ് ഇപ്പോൾ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഡിജിറ്റൽ നൈപുണ്യം, അതായത് ഏതൊക്കെ ജോലിക്കാരാണെന്ന് നമുക്ക് പ്രത്യേകം നോക്കാം. അതായത് ഓരോരുത്തരും ഓരോ പ്രൊഫഷണൽ ആയിരിക്കുമല്ലോ. അപ്പോൾ ആ നിങ്ങളുടെ പ്രൊഫഷൻ ഈ ലിസ്റ്റിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കിയുള്ള നടപടികൾ നിങ്ങൾ ഏതെങ്കിലും ടൈപ്പിംഗ് സെൻറ്ററോ അല്ലെങ്കിൽ തസ്ചീലോ അതുപോലെ ആമറ അങ്ങനെയുള്ള സെൻറ്ററുകളുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽസ് അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് വിസ മാറ്റാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ജോലികളുടെ കാര്യങ്ങളിലേക്ക് നോക്കാം, ഇത് ഏതെങ്കിലും ഉണ്ടോയെന്ന് നോക്കിക്കോളൂ. ഡിജിറ്റൽ നൈപുണ്യം, അതായത് കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെയാണ് ഡിജിറ്റൽ നൈപുണ്യം എന്ന് ഉദ്ദേശിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതായത് റോബോട്ടിക് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടൈപ്പ്. ഡിജിറ്റൽ എക്കണോമി, അതുപോലെ ഡിജിറ്റൽ എക്കണോമി ഓൺലൈൻ ട്രേഡിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. റിമോട്ട് വർക്ക് അപ്ലിക്കേഷൻസ് തുടങ്ങി ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയാണ് ഭാവി. UAE ഡിജിറ്റൽ കഴിവുകൾ കയറ്റുമതി ചെയ്യുന്നതിൽ വലിയ പങ്കാളിയാകും. സാങ്കേതിക പ്രതിഭകൾക്ക് 100,000 ഗോൾഡൻ വിസകൾ കഴിവുകൾ ആകർഷിക്കുന്നതിൽ ഒരു ഗെയിം ചേഞ്ചർ തന്നെയാകുമെന്നാണ് ഈ സഹമന്ത്രി ഒമർ അൽ ഒമാല ഒലാമ പറയുന്നത്. ദുബായ് സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹിക വളർച്ചയുടെ UAE പുതിയ കാലഘട്ടത്തിൻ്റെ തന്ത്രപരമായ മാർഗരേഖ തയ്യാറാക്കുന്നതിനായി 50 പദ്ധതികൾ ക്യാമ്പയിൻ്റെ ഭാഗമായി UAE പുതിയ പദ്ധതികളാണ് ഇപ്പോൾ ഈ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗ്രീൻ വിസ, ഫ്രീലാൻസർ വിസ എന്നീ രണ്ട് പുതിയ വിസകൾ UAE നൽകുമെന്ന് വിദേശ വ്യാപാര സഹമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഗ്രീൻ വിസ ഉടമകൾക്ക് അവരുടെ മാതാപിതാക്കളെ സ്പോൺസർ ചെയ്യാമെന്നാണ് ഏറ്റവും വലിയ ഗുണം. 25 വയസ്സ് വരെ അവരുടെ മക്കളെയും സ്പോൺസർ ചെയ്യാമെന്നാണ് മറ്റൊരു ഗുണം. കാലാവധി കഴിഞ്ഞാൽ ഉടമകൾക്ക് 90 മുതൽ 150 ദിവസത്തെ വരെ ഇളവുകളും ഉണ്ട്. വിദ്യാർത്ഥികൾ, നിക്ഷേപകർ, ബിസിനസ്സുകാർ, പ്രത്യേക വൈദഗ്ധ്യമുള്ളവർ എന്നിവർ ഉൾപ്പെടെ ഉന്നത ഉദ്യോഗികൾക്ക് ഇത് അനുവദിക്കുമെന്നാണ് UAE ഗവൺമെൻറ് പറഞ്ഞത്. പലരും ഇതുപോലെ പല കമ്പനികളുടെയും വിസ 8,000-10,000 രൂപയൊക്കെ കൊടുത്ത് വിസ എടുത്ത് അവരുടെ രീതിയിൽ ഒരു ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും വലിയ, ഞാനൊരു ഉദാഹരണം പറയാം, അതായത് എനിക്ക് പ്ലംബിങ് ഇലക്ട്രിക്കൽ വർക്കുകൾ അറിയാം എന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ കേസിൽ അങ്ങനെയുള്ള ലിസ്റ്റ് പറഞ്ഞിട്ടില്ല എങ്കിലും നിങ്ങൾക്ക് സെൻറ്ററുമായി ബന്ധപ്പെടാവുന്നതാണ്, ഇത് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത്. പ്രത്യേക നൈപുണ്യമുള്ളതാണല്ലോ അതും. അപ്പോൾ അങ്ങനെയുള്ളവർ സാധാരണ വേറെ ഏതെങ്കിലും കമ്പനികളുടെ വിസ എടുത്ത് അവരവരുടെ രീതിയിൽ ജോലി ചെയ്യുന്നു. 2 വർഷം കൂടുമ്പോൾ 8,000 അല്ലെങ്കിൽ 10,000 രൂപ കൊടുത്ത് വിസ റിന്യൂ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഇനി വേറെ ആരുടെയും കാല് പിടിക്കാതെ തന്നെ അത്തരത്തിലുള്ള ആളുകൾക്ക്, നൈപുണ്യം നേടിയ ആളുകൾക്ക്, ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള പ്രൊഫഷണലുകൾക്ക് ഇനി മുതൽ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നേരിട്ട് ഗവൺമെൻറ് തന്നെ വിസ തരും, ഫ്രീലാൻസ് വിസ തരും. അപ്പോൾ നിങ്ങൾക്ക് സ്വയം തൊഴിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വയമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ UAE എക്കണോമി ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഏറ്റവും പുതിയ ഈ നിയമങ്ങൾ ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഈ UAE 50 പദ്ധതികൾ ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ ന്യൂസുകൾ വരാൻ സാധ്യതയുണ്ട്, കൂടുതൽ ഇളവുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം, നമ്മളും അതിലൊരു പങ്കാളിയാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം, അറിഞ്ഞിരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ന്യൂസുകളും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെൽ ബട്ടനും കൂടി അമർത്തിയെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ഞങ്ങളിടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുക ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി അറിയുക. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ എത്തിക്കുക, ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും പുതിയ അപ്ഡേറ്റ്സ് അറിയുകയാണെങ്കിൽ ഞങ്ങളെയും കൂടി അറിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പുതിയ വീഡിയോ ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവരുടെ ഇൻഫോർമേഷനായിട്ട് അത് ഞങ്ങൾ അവർക്ക് വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.